മക്കളെ ഹലോ എല്ലാവരും 8ാം ക്ലാസ്സിലെ എക്സാംസിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണോ? യെസ്, അങ്ങനെയാണെങ്കിൽ വന്നോളൂ. മിസ് ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് 8ാം ക്ലാസ്സിലെ ഫിസിക്സിൽ നിങ്ങൾക്ക് 6ാമത്തെ ചാപ്റ്റർ ആയിട്ട് വരുന്ന സൗണ്ട് അഥവാ ശബ്ദം എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാവുന്ന കുറച്ച് ടോപ്പിക്സിനെ പറ്റി പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഈ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതായതുകൊണ്ട് തന്നെ മിസ് നേരെ ഇതേ ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഓക്കെ, സൗണ്ട് ശബ്ദം എന്ന് പറയുന്നത് എങ്ങനെയാണ്, എന്താണ് ശബ്ദം, എങ്ങനെയാണ് ശബ്ദം ഉണ്ടാവുന്നത്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. എന്നാലും പറയുകയാണ്, ശബ്ദം എന്ന് പറയുന്നത് ഹിയറിംഗ് സെൻസേഷൻ, അതായത് നമുക്ക് ഒരു ശ്രവണബോധം, ഹിയറിംഗ് സെൻസേഷൻ അഥവാ ശ്രവണബോധം ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു ഊർജത്തിനെ അല്ലെങ്കിൽ ഒരു ഫോം ഓഫ് എനർജീനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് മക്കളെ? ശബ്ദം അഥവാ സൗണ്ട് എന്ന് വിളിക്കുന്നത്. യെസ്, ഓക്കെ. ശബ്ദം സഞ്ചരിക്കണമെങ്കിൽ, ശബ്ദം ഉണ്ടാവണമെങ്കിൽ അതിന് 3 കാര്യം, നമുക്ക് ശബ്ദം കേൾക്കണമെങ്കിൽ അതിന് 3 പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തതാണ് മക്കളെ, ഒന്നാമത് നമുക്ക് വേണ്ട കാര്യമാണ്, ശബ്ദം കേൾക്കണമെങ്കിൽ ഒന്നാമത് വേണ്ടതാണ് സോഴ്സ് ഓഫ് സൗണ്ട്. യെസ്, ഒരു സോഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് കേൾക്കാൻ പറ്റുള്ളൂ? ശബ്ദം കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ശബ്ദത്തിൻ്റെ ഒരു സോഴ്സ് ആണ് നമുക്ക് ആദ്യം വേണ്ടത്, ശബ്ദത്തിൻ്റെ സ്രോതസ് എന്ന് നമ്മൾ പറയും. യെസ്, രണ്ടാമത് നമുക്ക് വേണ്ടത് മീഡിയമാണ് മക്കളെ. ഒരു മീഡിയത്തിലൂടെ മാത്രമേ ശബ്ദം സഞ്ചരിക്കുകയുള്ളൂ. ശബ്ദം എന്ന് പറയുന്നത് ഖരത്തിലൂടെയും വാതകത്തിലൂടെയും ദ്രാവകത്തിലൂടെയും സോളിഡിലൂടെയും ലിക്വിഡിലൂടെയും ഗ്യാസിലൂടെയും സഞ്ചരിക്കുന്നു. ഇതിൽ തന്നെ ഏറ്റവും വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് എന്തിലൂടെയാണ് മക്കളെ? ഖരത്തിലൂടെ അഥവാ സോളിഡിലൂടെ ആയിരിക്കും ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. യെസ്, അപ്പോൾ മീഡിയം എന്തായാലും ശബ്ദത്തിന് സഞ്ചരിക്കാൻ അത്യാവശ്യമാണ്. മൂന്നാമത് വേണ്ടത്, യെസ്, സെൻസ് ചെയ്യാനായിട്ട് നമുക്കൊരു ഓർഗൻ വേണം. സെൻസേഷന് വേണ്ടിയിട്ട് ഒരു ഓർഗൻ വേണം. യെസ്, ഓക്കെ. അതെന്ന് പറയുന്നത് നമ്മൾ സാധാരണ മനുഷ്യന്മാരിലാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും? ചെവി ആയിരിക്കുള്ളൂ നമുക്ക് ശബ്ദത്തിനെ സെൻസ് ചെയ്യാനായിട്ടുള്ള ഓർഗനായിട്ട് വരുന്നത്. അപ്പോൾ സെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഓർഗൻ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ശബ്ദം കേൾക്കാനായിട്ട് സാധിക്കും. യെസ്, ഓക്കെ. ഈ ചാപ്റ്ററിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാനായിട്ട് ഒരു സാധ്യതയുണ്ട്. ഓക്കെ, നോക്കിക്കോളൂ. മാൻമെയ്ഡ് സൗണ്ട്, അതായത് മാൻമെയ്ഡ് സോഴ്സ് ഓഫ് സൗണ്ട്, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ശബ്ദവും അതുപോലെ തന്നെ നാച്ചുറൽ സോഴ്സ് ഓഫ് സൗണ്ട്, പ്രകൃതിദത്തമായ ശബ്ദ സ്രോതസ്സുകളും. അപ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനായിട്ട് കാരണമാകുന്ന ഒരു സോഴ്സിനെയാണ് നമ്മൾ ശബ്ദ സ്രോതസ് അഥവാ സോഴ്സ് ഓഫ് സൗണ്ട് എന്ന് വിളിക്കുന്നത്. അതിൽ തന്നെ 2 വിധത്തിലാണുള്ളത്, മാൻമെയ്ഡും നാച്ചുറലും, പ്രകൃതിദത്തമായതും മനുഷ്യനിർമ്മിതമായതും. പ്രകൃതിദത്തമായത് എന്ന് പറയും അവിടെ എന്തൊക്കെയായിരിക്കും നമ്മൾ വരുന്നത്? നമ്മൾ നാച്ചുറലി നമ്മൾ പറയുന്ന മനുഷ്യന്മാർ സംസാരിക്കുന്നത് ഇത് അല്ലേ, ഇതൊക്കെ മനുഷ്യനിർമ്മിതമല്ല, നമ്മളായിട്ട് തന്നെ സംസാരിക്കുന്നതാണ്, പ്രകൃതിദത്തമായിട്ടുള്ളതാണ്. അതുപോലെ ഈ മൃഗങ്ങൾ, കുരുവികൾ, പക്ഷികൾ, ഇടിമിന്നൽ, ഇതെല്ലാം എന്ത് തന്നെയാണ്? പ്രകൃതിദത്തമായിട്ടുള്ള ശബ്ദ സ്രോതസ്സുകളാണ്. അതേസമയം മാൻമെയ്ഡ് അഥവാ മനുഷ്യനിർമ്മിതം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെയാ പറയാം മക്കളെ? ഈ ചെണ്ട, വയലിൻ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, ബെല്ല്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എന്താണ്? മനുഷ്യനിർമ്മിതമാണ്. ഒരു കാറിന്റെ ഹോൺ, അതെല്ലാം എന്ത് തന്നെയാണ്? മനുഷ്യനിർമ്മിതമായിട്ടുള്ള എന്താണ്? സോഴ്സ് ഓഫ് സൗണ്ട് ആണെന്ന് പറയാം. യെസ്, അപ്പോൾ മാൻമെയ്ഡ് സൗണ്ടിനും അതുപോലെ നാച്ചുറൽ സൗണ്ടിനും എക്സാമ്പിൾസ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും മക്കളെ? ഈ പറയുന്ന ലിസ്റ്റിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. യെസ്, ഓക്കെ. ശബ്ദം പുറപ്പെടുവിക്കാൻ, ശബ്ദം ഉണ്ടാവാൻ കാരണമാകുന്നത് ആരാണ് മക്കളെ? വൈബ്രേഷൻസ് ആണ് ശബ്ദം ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള വസ്തു എന്ന് പറയുന്നത്, അഥവാ കമ്പനം. യെസ്, വസ്തുക്കൾ കമ്പനം ചെയ്യുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ശബ്ദം പുറപ്പെടുവിക്കുന്നത്. യെസ്, അങ്ങനെയാണെങ്കിൽ കുറച്ച് സോഴ്സ് ഓഫ് സൗണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന, ആ വസ്തുവിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ഭാഗം ഏതാണ്, കൂടാതെ അതുമായി കണക്ട് ചെയ്ത് വൈബ്രേഷൻസ് പുറപ്പെടുവിക്കുന്ന ഭാഗങ്ങൾ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ, ദ ലാരിങ്സ് അഥവാ സ്വനപേടകം അല്ലെ, മനുഷ്യന്മാർ സംസാരിക്കുന്നത് അല്ലെ, നമ്മളൊക്കെ സംസാരിക്കുന്നത് എങ്ങനെയാണ്? ആ ലാരിങ്സ് അഥവാ സ്വനപേടകത്തിനകത്തുള്ള സ്വനതന്തു വോക്കൽ കോഡ്സ് കമ്പനം ചെയ്യുമ്പോഴാണ്. യെസ്, വോക്കൽ കോഡ്സ് അഥവാ സ്വനതന്തു കമ്പനം ചെയ്യുമ്പോഴാണ് നമുക്ക് ശബ്ദം ഉണ്ടാകാനുള്ള ഒരു സ്രോതസ് എന്ന് പറയുന്നത്. യെസ്, ഓക്കെ. ആൻഡ് അതുമായി ബന്ധപ്പെട്ട് സ്വനതന്തുവുമായി കണക്ട് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ കമ്പനം ചെയ്യുന്നുണ്ട്. അല്ലെ, സ്വനതന്തു മാത്രം കമ്പനം ചെയ്തിട്ട് കാര്യമില്ല, അതുമായി കണക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ത്രോട്ട്, തൊണ്ടയും ലിപ്സും എയറും എല്ലാം കമ്പനം ചെയ്യുന്നതോട് കൂടിയാണ് നമുക്ക് ശബ്ദം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുന്നത്. ശബ്ദം ജനിക്കുന്നത്, ശബ്ദം എവിടെയാണ് ഉണ്ടാകുന്നത്? സ്വനപേടകത്തിനകത്ത്, നമുക്ക് തൊണ്ടക്കകത്തുള്ള സ്വനപേടകത്തിനകത്ത് അല്ലെങ്കിൽ ലാരിക്സിനകത്താണ് ശബ്ദം ഉണ്ടാകുന്നത്. പക്ഷേ സ്വനതന്തു കമ്പനം ചെയ്യുന്നതിലൂടെ നമ്മുടെ തൊണ്ടയും
തൊണ്ടയും അതുപോലെ തന്നെ ചുണ്ടും വായുവും എല്ലാം കമ്പനം ചെയ്തുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ശബ്ദം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുന്നു. യെസ്, അപ്പോൾ സോഴ്സ് ഓഫ് സൗണ്ട് ദ ലാരിങ്സ് ആണെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ആ ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് വോക്കൽ കോഡ്സ് അഥവാ സ്വനതന്തു ആയിരിക്കും. അതുമായി കണക്ട് ചെയ്തുകൊണ്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ ത്രോട്ട്, ലിപ്സ്, എയർ, തൊണ്ട, ചുണ്ടുകൾ, അതുപോലെ തന്നെ എയർ എല്ലാം ആയിരിക്കും. യെസ്. നെക്സ്റ്റ് അടുത്ത് വരുന്നത് ഫ്ലൂട്ട് അല്ലേ, ഓടക്കുഴൽ അല്ലേ, ഓടക്കുഴലിനകത്ത് മെയിൻ ആയിട്ട് കമ്പനം ചെയ്യുന്ന ഭാഗം, അതായത് മെയിൻ വൈബ്രേറ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത് എയർ കോളമാണ് അല്ലേ. എയർ കോളംസ് ഉണ്ട് അവിടെ. ആ എയർ കോളംസ് ആയിരിക്കുള്ളൂ ഓടക്കുഴലിനകത്തുള്ള വായു രൂപങ്ങളെ ആയിരിക്കുള്ളൂ നമുക്ക് മെയിൻ ആയിട്ട് കമ്പനം ചെയ്യുന്നത്. അതോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ആരൊക്കെ കമ്പനം ചെയ്യുന്നു? എയറും അതുപോലെ തന്നെ ആ ട്യൂബും ആ ഓടക്കുഴലും കമ്പനം ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. യെസ്, ഓടക്കുഴലും വായുവും എല്ലാം കമ്പനം ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. യെസ്. ചെണ്ട അല്ലേ, ചെണ്ടയ്ക്ക് മേലെ നമ്മളിങ്ങനെ 2 കോല് കൊണ്ട് ഇങ്ങനെ കൊട്ടാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ എന്ത് ഭാഗമാണ് കമ്പനം ചെയ്യുന്നത്? മെയിനായിട്ട് കമ്പനം ചെയ്യുന്നത് ആ ചെണ്ടയുടെ മുകളിലുള്ള തുകൽ എന്ന് പറയും, അഥവാ ഡയഫ്രം. ആ ഭാഗമായിരിക്കും മെയിനായിട്ട് കമ്പനം ചെയ്യുന്നത്, മെയിൻ വൈബ്രേറ്റിംഗ് പാർട്ട് എന്ന് പറയുന്നത്. അതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ എന്തൊക്കെ കമ്പനം ചെയ്യും? എയർ സിലിണ്ടറും അതുപോലെ തന്നെ സ്ട്രിങ്ങും എല്ലാം കമ്പനം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. യെസ്. ഇനി വായു സിലിണ്ടറും ചരടും കമ്പനം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും ചെണ്ടയോട് കൂടെ തന്നെ. ഓക്കെ. ഇനി വയലിൻ ഇതൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ്. വയലിനിൽ ഏറ്റവും മെയിനായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ആളെന്ന് പറയുന്നത് സ്ട്രിങ്സ് ആണ്, കമ്പികൾ. വയലിനകത്തുള്ള കമ്പികളാണ് മെയിനായിട്ട് കമ്പനം ചെയ്യുന്നത്. അവരായിരിക്കും സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ വൈബ്രേറ്റ് ചെയ്യുന്ന ഭാഗങ്ങളാണ് മക്കളെ വുഡും എയറും. ഓക്കെ. ആ മരത്തിൻ്റെ ആ ഒരു ഭാഗവും അതുപോലെ തന്നെ വായുവും അതോടൊപ്പം തന്നെ കമ്പനം ചെയ്യും, തടിയും വായുവും. യെസ്. വയലിൻ നിർമ്മിച്ചിരിക്കുന്നത് ഒരു തടി കൊണ്ടുള്ള ഒരു ഉപകരണമാണ് വയലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ട്രിങ്സ് കമ്പനം ചെയ്യുന്നതോട് കൂടെ തന്നെ ആ തടിയും കമ്പനം ചെയ്യുന്നു, അതുപോലെ തന്നെ ചുറ്റിനുള്ള വായുവും കമ്പനം ചെയ്യുന്നു. അതുവഴിയാണ് നമുക്ക് ശബ്ദമായിട്ടല്ലേ നല്ല രസമുള്ള മ്യൂസിക്കായിട്ട് നമുക്ക് പുറത്തേക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഈ സോഴ്സ് ഓഫ് സൗണ്ടും മെയിൻ വൈബ്രേറ്റിംഗ് പാർട്സും കണക്റ്റഡ് വൈബ്രേറ്റിംഗ് പാർട്സും നിർബന്ധമായി ഒന്ന് പഠിച്ചിരിക്കാം മക്കളെ. നമുക്കറിയാം കമ്പനത്തിലൂടെയാണ് നമുക്ക് ശബ്ദം കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് പഠിച്ചിരിക്കുക കേട്ടോ. യെസ്. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ദ നമ്പർ ഓഫ് ഓസിലേഷൻസ് മെയ്ഡ് ബൈ ദ സിമ്പിൾ പെൻഡുലം ഇൻ 1 സെക്കൻഡ് ഈസ് ഇറ്റ്സ് ഫ്രീക്വൻസി. ഇത് അതായത് ഒരു ഓസിലേഷൻസ് അഥവാ ദോലനം. നോക്കിയോ മക്കളെ, ഇതൊരു സിമ്പിൾ പെൻഡുലത്തിൻ്റെ നോബാണെന്ന് കരുതുക. ഈ നോബ് എന്ത് ചെയ്യുന്നു? ലെഫ്റ്റിലേക്ക് പോകുന്നു, അതേപോലെ തന്നെ റൈറ്റിലേക്ക് പോകുന്നു, വീണ്ടും ലെഫ്റ്റിലേക്ക് പോകുന്നു, റൈറ്റിലേക്ക് പോകുന്നു. ഇങ്ങനെയാണല്ലേ ഇത് മൂവ് ചെയ്യുന്നത് അല്ലേ. ഇത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആട്ടത്തെ ഇവിടെ പോയിട്ട് ഒരു ഓസിലേഷൻ കഴിഞ്ഞ് തിരിച്ചവിടെ എത്തുമ്പോൾ, ഒരു ദോലനം കഴിഞ്ഞ് തിരിച്ചവിടെ എത്തുമ്പോൾ അത് ഒരു ഓസിലേഷനായി അല്ലേ. ഒരു പൊസിഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് മൂവ് ചെയ്തുകൊണ്ട് തിരിച്ച് അതേ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു ദോലനം അഥവാ ഒരു ഓസിലേഷൻ എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ഓസിലേഷൻസ് അഥവാ എത്ര ദോലനങ്ങൾ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ് ഫ്രീക്വൻസി അഥവാ ആവൃത്തി എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആവൃത്തിയുടെ യൂണിറ്റ്, ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ആയിട്ട് വരുന്നത് ഹേർട്സ് ആണ് മക്കളെ. ഹേർട്സ്, HZ എന്നാണ് നമ്മളതിനെ ഡിനോട്ട് ചെയ്യുന്നത്. ഹേർട്സ് ആയിരിക്കും ആവൃത്തിയുടെ യൂണിറ്റ് ആയിട്ട് വരുന്നത്. നിർബന്ധമായും പഠിച്ചിരിക്കുക. യെസ്. ഇനി മറ്റൊരു ഫ്രീക്വൻസി, അതായത് ഫ്രീക്വൻസി എന്താണെന്ന് പറഞ്ഞു, ആവൃത്തി എന്താണെന്ന് പറഞ്ഞു. ഒരു പ്രത്യേകതരം ഫ്രീക്വൻസിയാണ് നാച്ചുറൽ ഫ്രീക്വൻസി. കൂടുതലായിട്ട് നമ്മൾ കാണപ്പെടുന്ന ഫ്രീക്വൻസിയാണ് നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. വെൻ എ ബോഡി ഈസ് സെറ്റ് ഇൻ ടു വൈബ്രേഷൻ, ഒരു വസ്തുവിനെ നമ്മൾ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടിക്കൊണ്ട് നമ്മൾ അതിലേക്ക് ഒന്ന് ടാപ്പ് ചെയ്താൽ, ഒരു വലിച്ചു പിടിച്ച റബ്ബർ ബാൻഡിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കമ്പനം ചെയ്യുന്നത് കാണാൻ സാധിക്കും അല്ലേ. യെസ്, അവർ സ്വതന്ത്രമായി കമ്പനം ചെയ്യിക്കുകയാണ്. അതുപോലെ സ്വതന്ത്രമായി ഒരു വസ്തുവിനെ കമ്പനം ചെയ്യിച്ചാൽ, ഒരു വസ്തുവിലേക്ക് വൈബ്രേഷൻസ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റ് വൈബ്രേറ്റ്സ് വിത്ത് എ പെർട്ടിക്കുലർ ഫ്രീക്വൻസി ഓഫ് ഇറ്റ്സ് ഓൺ. സ്വന്തമായുള്ള ഒരു ഫ്രീക്വൻസിയിൽ ആ വസ്തു കമ്പനം ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. സ്വന്തമായിട്ടുള്ളൊരു ആവൃത്തിയിൽ ആ വസ്തു കമ്പനം ചെയ്യുന്നു. ഈ ആവൃത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് നാച്ചുറൽ ഫ്രീക്വൻസി അഥവാ സ്വാഭാവിക ആവൃത്തി എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. യെസ്, നിർബന്ധമായും ഒന്ന് പഠിച്ചിരിക്കുക. നെക്സ്റ്റ്, ഇത് കുറച്ച് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, എന്തായാലും പഠിച്ചിരിക്കുക. ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് ദ നാച്ചുറൽ ഫ്രീക്വൻസി ഓഫ് എ ബോഡി. ഒരു വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിനെ, നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ സ്വാഭാവിക ആവൃത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. യെസ്, ഒന്നാമത്തതാണ് നേച്ചർ ഓഫ് ദ ബോഡി. ആ വസ്തു എന്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്, ആ വസ്തുവിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്, ആ കാര്യങ്ങളാണ് നേച്ചറിൽ വരുന്നത്. അപ്പോൾ വസ്തുവിൻ്റെ സ്വഭാവം, ആ പദാർത്ഥത്തിൻ്റെ സ്വഭാവമാണ് ആദ്യം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ എന്ന് പറയുന്നത്. ദെൻ
സർഫസ് ഏരിയ ഒരു ചെണ്ടയ്ക്ക് പുറത്ത് കൊട്ടുമ്പോൾ ആ ചെണ്ടയുടെ സർഫസ് ഏരിയ എന്ന് പറയുന്നത് ആ മുകളിലെ ആ തുകൽ ഭാഗം എത്രത്തോളം ഉണ്ട് അതായിരിക്കും ആ സർഫസ് ഏരിയ എന്ന് പറയുന്നത്. അതിനോടും ഡിപ്പെൻഡഡ് ആണ് ആര്? യെസ്, ദ നാച്ചുറൽ ഫ്രീക്വൻസി ഓഫ് ദ ബോഡി എന്ന് പറയുന്നത് സർഫസ് ഏരിയയോടും ഡിപ്പെൻഡഡ് ആയിരിക്കും, അഥവാ പ്രതല പരപ്പളവിനോടും ഡിപ്പെൻഡഡ് ആയിരിക്കും. യെസ്, ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ, ഛേദതല വിസ്തീർണം. നമ്മൾ കുറുകി വെച്ച് മുറിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഏരിയനെയാണ് നമ്മൾ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ എന്ന് വിളിക്കുന്നത്, ഛേദതല വിസ്തീർണം എന്ന് വിളിക്കുന്നത്. അതിനോടും ഡിപ്പെൻഡഡ് ആണ് എന്ന് പറയാൻ സാധിക്കും. ദെൻ ലെങ്ത്, എത്രത്തോളം നീളമുള്ള വസ്തുവിലാണ് നമ്മൾ കമ്പനങ്ങൾ ഉണ്ടാക്കുന്നത്, ആ വസ്തുവിൻ്റെ നീളത്തിനും ആര് ഡിപ്പെൻഡഡ് ആണ് മക്കളെ? നാച്ചുറൽ ഫ്രീക്വൻസി ഡിപ്പെൻഡഡ് ആണ്, ലെങ്ത് അഥവാ നീളം. ദെൻ ടെൻഷൻ, വലിവ് ബലത്തോടും ആര് ഡിപ്പെൻഡഡ് ആണ് മക്കളെ? ഈ പറയുന്ന നാച്ചുറൽ ഫ്രീക്വൻസി ഡിപ്പെൻഡഡ് ആണ്. അപ്പോൾ ഈ 5 ഫാക്ടേഴ്സ് നിങ്ങളൊന്ന് പഠിച്ചിരിക്കുക, ഇത് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ദെൻ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സൗണ്ട്. നമ്മൾ 2 പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇവിടെ പഠിക്കാനായിട്ട് പോകുന്നത് ശബ്ദത്തിൻ്റെതായിട്ടുള്ളത്. ഒന്ന് പിച്ച് എന്ന് പറയുന്നത് ഒരു ശബ്ദത്തിൻ്റെ സ്ഥായി അഥവാ ശ്രുതി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും, ശ്രുതി അഥവാ സ്ഥായി എന്ന് വിളിക്കാം. പിച്ച് എന്ന് പറയുന്നത് ദ ഷാർപ്നെസ് ഓഫ് ദ സൗണ്ട്, നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിൻ്റെ ഷാർപ്നെസ് എത്രത്തോളം ഷാർപ്പാണോ അല്ലേ, ഭയങ്കര പിച്ച് കൂടിയ, ഇപ്പം നമ്മൾ പാട്ടൊക്കെ പാടുമ്പോൾ പിച്ച് കുറഞ്ഞു പോയി, പിച്ച് കൂടിപ്പോയി എന്നൊക്കെ പറയില്ലേ, പിച്ച് എന്ന് പറയുന്നത് നമ്മൾ അത്രത്തോളം ഷാർപ്പായിട്ടുള്ളതിന് നമ്മൾ ഹൈ പിച്ച് എന്ന് പറയും. അതേസമയം അധികം ഷാർപ്പ് അല്ലാണ്ട് നല്ല മെതുവായിട്ടുള്ളതിന് നമ്മൾ എന്ത് പറയുന്നു? ലോ പിച്ച് എന്ന് പറയുന്നു. യെസ്, ദ ഷാർപ്നെസ് ഓഫ് ദ സൗണ്ട്, ശബ്ദത്തിൻ്റെ കൂർമതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ ശ്രുതി അഥവാ സ്ഥായി, പിച്ച് എന്ന് പറയുന്നത്. യെസ്, ഇറ്റ് ഡിപ്പെൻഡ് ഓൺ ദ ഫ്രീക്വൻസി ഓൺ സൗണ്ട്. ഓക്കെ, സൗണ്ടിൻ്റെ ഫ്രീക്വൻസി അഥവാ ശബ്ദത്തിൻ്റെ ആവൃത്തിയെ, നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ശബ്ദത്തിൻ്റെ ആവൃത്തിയെ ആയിരിക്കും ഈ ശബ്ദ കൂർമത ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഫ്രീക്വൻസി യെസ് നിർബന്ധമായും അറിഞ്ഞിരിക്കുക, ഫ്രീക്വൻസിനെ ആയിരിക്കും നമ്മുടെ പിച്ച് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ദെൻ നോക്കിയ മക്കളെ, സൗണ്ട് പെയേഴ്സ് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ഹൈ പിച്ച് ഉള്ളത് ഏതൊക്കെയാണ്, ലോ പിച്ച് ഉള്ളത് ഏതൊക്കെയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. യെസ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മെയിൽ വോയിസും ഫീമെയിൽ വോയിസും, ആദ്യത്തെ പേര് മെയിൽ വോയിസും ഫീമെയിൽ വോയിസും, അതായത് പുരുഷ ശബ്ദവും സ്ത്രീ ശബ്ദവും, ഇതിലേതാണ് പിച്ച് കൂടിയിട്ടുള്ളത്? യെസ്, ഓഫ് കോഴ്സ് ഫീമെയിൽ ശബ്ദമാണ് പിച്ച് കൂടിയിട്ടുള്ളത്. ലോ പിച്ചിലുള്ളതാണ് മെയിൽ വോയിസ്. ഓക്കെ, ദെൻ കുക്കൂസ് ക്രൈ ആൻഡ് ലയൺസ് റോർ, ഒരു കുയിലിൻ്റെ നാദം അതുപോലെ തന്നെ ഒരു സിംഹത്തിൻ്റെ ഗർജനം, ഇതിൽ ഹൈ പിച്ചിലുള്ളത് കുക്കൂസ് ക്രൈ എന്ന് പറയുമ്പോൾ നല്ല പിച്ച് കൂടിയതായിരിക്കും, അതായിരിക്കും ഹൈ പിച്ച്. ആൻഡ് ലോ പിച്ചിലായിരിക്കും നമ്മുടെ ലയൺസ് റോർ വരുന്നത്. ശബ്ദം വലിയ ശബ്ദമാണെങ്കിലും പിച്ച് കുറവായിരിക്കും ആർക്ക്? ലയണിൻ്റെ റോറിന്. യെസ്, ഓക്കെ. നെക്സ്റ്റ് വരുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്, ദാറ്റ് ഈസ് നമ്മൾ പറഞ്ഞു സൗണ്ടിൻ്റെ മെയിൻ ആയിട്ടുള്ള 2 ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തത് പിച്ച്, അത് കഴിഞ്ഞു. രണ്ടാമത്തതാണ് ലൗഡ്നെസ്. എന്താണ് ലൗഡ്നെസ്? ലൗഡ്നെസ് ഈസ് എ മെഷർ ഓഫ് ഓഡിബിലിറ്റി ഓഫ് എ പേഴ്സൺ, അതായത് ഒരാൾക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദം എത്രത്തോളം കേൾക്കാൻ സാധിക്കുന്നു അതിനെയാണ്, ആ കേൾവി അനുഭവത്തിൻ്റെ അളവിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലൗഡ്നെസ് അഥവാ ഉച്ചത എന്ന് വിളിക്കുന്നത്. അതെ, അതായത് ഒരു ശബ്ദത്തിൻ്റെ തീവ്രതയല്ല, കേൾക്കാൻ പറ്റുന്ന ആ ഒരു കഴിവ്, എത്രത്തോളം നമുക്ക് ആ സൗണ്ട് കേൾക്കാൻ കഴിയുന്നു എന്നതാണ് എന്ത്? ഉച്ചത അഥവാ ലൗഡ്നെസ് എന്നതിൻ്റെ അർത്ഥം വരുന്നത്. ഇവിടെ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, ലൗഡ്നെസ്സിൻ്റെ യൂണിറ്റ് ആയിട്ട് വരുന്നത് ഡെസിബൽ ആണ്. ഡെസിബൽ, ഓക്കെ, ഡെസിബൽ ആണ്. ഡി ബി എന്നാണ് നമ്മൾ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഡി ബി എന്നാണ് ഡെസിബലിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവില്ലേ, ഇത്ര ഡെസിബൽ സൗണ്ടാണ് കേൾക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യന്മാർ സംസാരിക്കുന്ന സൗണ്ട് എന്ന് പറയുന്നത് 55 മുതൽ ഒരു 65 ഡെസിബലൊക്കെ വരെയാണ് മനുഷ്യ സൗണ്ട് എന്ന് പറയും, മനുഷ്യരുടെ സൗണ്ടിൻ്റെ ലൗഡ്നെസ് എന്ന് പറയുന്നത്. അതേസമയം നമ്മളുടെ നീലത്തിമിംഗലം, വെയിലിൻ്റെയൊക്കെ ഒരു ലൗഡ്നെസ് എന്ന് പറയുന്നത്, അവരിങ്ങനെ കടലിന് മുകളിലേക്ക് കൂടി ഇങ്ങനെ പോകുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാക്കിയാണ് പോകുന്നത്. എത്ര കലയിൽ നിന്ന് വേണമെങ്കിലും നമുക്കത് കേൾക്കാനായിട്ട് സാധിക്കും. അതൊക്കെ ഏകദേശം 200 ഒക്കെ വരും, അത്രയും ഡെസിബലൊക്കെ ആണ് നമ്മുടെ തിമിംഗലത്തിൻ്റെ സൗണ്ടൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും അല്ലേ എന്താണ് ലൗഡ്നെസ് എന്നുള്ള ആ ഒരു ഇത്, അതായത് എത്രത്തോളം സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും, നമ്മുടെ ചെവിയിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് എന്ത് വരുന്നത്? ഉച്ചത അഥവാ ലൗഡ്നെസ് എന്ന് പറയുന്നത്. അതിൻ്റെ യൂണിറ്റ് ഡെസിബൽ ആണ്. യെസ്, നോക്കിക്കോളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്ന കാര്യമാണ് ഓഡിബിലിറ്റി. യെസ്, ലിമിറ്റ്സ് ഓഫ് ഓഡിബിലിറ്റി. അതായത് മക്കളെ നോക്കിയേ, ഇപ്പോൾ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദം, അതായത് ഇപ്പോൾ എല്ലാവർക്കും കേൾവിശക്തി ഒരുപോലെ ആവണമെന്നില്ല അല്ലേ. ചിലപ്പോൾ ചിലവർക്ക് കേൾവിശക്തി കുറവായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കേൾവിശക്തി തീരെ ഇല്ലാത്തവരുണ്ടായിരിക്കും, ചിലപ്പോൾ ജന്മന അല്ലെങ്കിൽ ഒരു അപകടത്തിലൂടെയോ ഒക്കെ കേൾവിശക്തി നഷ്ടപ്പെട്ടവരുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാരണത്താൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. കേൾവിശക്തി കുറവാണെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേഷന് ബുദ്ധിമുട്ടായിരിക്കും, പതിയെ പതിയെ നമുക്ക് സംസാരിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഓഡിബിലിറ്റി എന്ന് പറയുന്നത് എത്രത്തോളമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ ചെവിയിലേക്ക് നമ്മുടെ ഹിയറിംഗ് സെൻസേഷൻ എത്രത്തോളമാണെന്നുള്ളതാണ് എന്ത് പറയുന്നത്, ഓഡിബിലിറ്റി എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. യെസ്, ലിമിറ്റ്സ് ഓഫ് ഓഡിബിലിറ്റി. ഈ പറയുന്ന ഓഡിബിലിറ്റിക്ക് കുറച്ച് ലിമിറ്റ്സ് ഉണ്ട്. അതായത് നമ്മൾക്ക് 200 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദങ്ങളെ കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ, മനുഷ്യന്മാർക്ക് കേൾക്കാൻ സാധിക്കുള്ളൂ. 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സിനിടയിലുള്ള ഫ്രീക്വൻസിയിലുള്ള ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ മാത്രമേ നമ്മുടെ ഈ ചെവിയിലേക്ക് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതിന് താഴെ 20 ഹെർട്സിന് താഴെ ഒരു ഫ്രീക്വൻസിയിൽ ഒരു ശബ്ദം ആരെങ്കിലും പുറപ്പെടുവിച്ചാൽ, എന്തെങ്കിലും ഒരു വസ്തു പുറപ്പെടുവിച്ചാൽ നമുക്കത് കേൾക്കാൻ സാധിക്കില്ല. 20,000 ഹെർട്സിന് മുകളിൽ ആരെങ്കിലും എന്തെങ്കിലും ശബ്ദം പുറപ്പെടുവിച്ചാൽ അതും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ 20നും 20,000ത്തിനും ഇടയിലുള്ള ശബ്ദങ്ങൾ മാത്രമേ നമുക്ക് കേൾക്കാനായിട്ട്, മനുഷ്യന്മാർക്ക് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ 20 ഹെർട്സിന് താഴെയുള്ള ഞാൻ പറഞ്ഞു കേൾക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. 20 ഹെർട്സിന് താഴെയുള്ള ശബ്ദങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ ഇൻഫ്രാസോണിക് സൗണ്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതേസമയം 20,000 ഹെർട്സിന് മേലെയുള്ള അതും നമുക്ക് കേൾക്കാൻ പറ്റില്ല. 20,000 ഹെർട്സ് എന്ന് പറയുമ്പോൾ അത്രയും ഫ്രീക്വൻസിയാണ്, അതും നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. അതിനപ്പുറമുള്ള സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. അതിനപ്പുറമുള്ള സൗണ്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അൾട്രാസോണിക്. 20 ഹെർട്സിന് താഴെയാണെങ്കിൽ ഇൻഫ്രാസോണിക്, 20,000 ഹെർട്സിന് മുകളിലാണെങ്കിൽ അത് അൾട്രാസോണിക്. 20നും 20,000ത്തിനും ഇടയിലുള്ള ശബ്ദം മാത്രമേ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അതാണ് ലിമിറ്റ്സ് ഓഫ് ഓഡിബിലിറ്റി എന്ന് പറയുന്നത്. ഈ ലിമിറ്റിനകത്തായിരിക്കും നമുക്ക് കേൾക്കാൻ സാധിക്കുക. 20നും 20,000ത്തിനും ഇടയിലായിരിക്കും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇൻഫ്രാസോണിക് എന്നും പറഞ്ഞു, അതുപോലെ തന്നെ അൾട്രാസോണിക് എന്നും പറഞ്ഞു. യെസ്, ഇൻഫ്രാസോണിക്കും അതുപോലെ അൾട്രാസോണിക്കും. ഇതിനകത്ത് ഇൻഫ്രാസോണിക് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു 20 ഹെർട്സിന് താഴെയാണ്. അപ്പോൾ അത്രയും ഫ്രീക്വൻസി കുറഞ്ഞ ഒരു ശബ്ദമായിരിക്കും എന്ത്, ഇൻഫ്രാസോണിക് എന്ന് പറയുന്നത്. ഈ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഭൂമി കുലുക്കമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, എർത്ത് ക്യൂക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു, അപ്പോൾ അവിടെ ഒരു സൗണ്ട് ഉണ്ടാവുന്നുണ്ട്. എർത്ത് ക്യൂക്ക് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ശബ്ദം ഉണ്ടാവുന്നുണ്ട്, പക്ഷെ നമ്മളത് അറിയുന്നില്ല, മനുഷ്യന്മാർക്ക് അത് കേൾക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് നേരെ മുൻകൂട്ടി എർത്ത് ക്യൂക്സ് ഒന്നും മനസ്സിലാക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം അതാണ്. ഇൻഫ്രാസോണിക് സൗണ്ട് നമുക്ക് കേൾക്കില്ല. പക്ഷേ ഭൂമി കുലുക്കമൊക്കെ ഉണ്ടാകുന്ന സിറ്റുവേഷൻസിൽ കുറേ ഇങ്ങനെ ആനിമൽസ് ഒക്കെ എന്താണ് ഭയങ്കരമായിട്ട് ചിതറി ഓടുന്ന പോലെയും അവർ ഭയങ്കര ഒരു പ്രത്യേക തരം എന്താ പറയുക റെസ്പോൺസ് ഒക്കെ കാണിക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. കാരണം എന്താണ്, അവർക്കത് സെൻസ് ചെയ്യാൻ സാധിക്കും, ഇൻഫ്രാസോണിക് സൗണ്ട് സെൻസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ മനുഷ്യർക്ക് 20 ഹെർട്സിന് താഴെയുള്ള ശബ്ദ തരംഗങ്ങൾ അല്ലെങ്കിൽ ശബ്ദത്തെ സെൻസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അൾട്രാസോണിക് എന്ന് പറയുന്നത് 20,000 ഹെർട്സിന് മുകളിലുള്ള ശബ്ദങ്ങളാണ്. വളരെ ഉച്ചത കൂടിയിട്ടുള്ള ശബ്ദങ്ങളാണ് എന്ത് പറയുന്നത്, അൾട്രാസോണിക് എന്ന് പറയുന്നത്. ആൻഡ് അൾട്രാസോണിക് ശബ്ദത്തിന് എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ നമ്മുടെ ബാറ്റ്, വവ്വാലുകൾ രാത്രി ഇരപിടിക്കാനൊക്കെ പോകുമ്പോൾ ഇവരെങ്ങനെയാണ് രാത്രിയിൽ ഇരപിടിക്കുന്നത്, രാത്രി ഇരുട്ടായിരിക്കില്ല, ഇവരെങ്ങനെ ഇരപിടിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടായിരിക്കും. ഈ വവ്വാലുകൾ പുറപ്പെടുവിക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് അൾട്രാസോണിക് സൗണ്ടാണ്. അതായത് 20,000 ഹെർട്സിന് മുകളിലുള്ള ശബ്ദങ്ങളാണ് ഈ വവ്വാലുകൾ പുറപ്പെടുവിക്കുന്ന ശബ്ദം എന്ന് പറയുന്നത്. അത്രയും വലിയ ശബ്ദം, അത്രയും ഹെർട്സിലുള്ള ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റില്ല കേട്ടോ, മനുഷ്യന്മാരായിട്ടുള്ള നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കില്ല. ഇവർ രാത്രിയിൽ ഇരപിടിക്കാൻ ഇറങ്ങുമ്പോൾ ഇവരുടെ മുന്നിലൂടെ, ഇവരുടെ പാതയിൽ ഏതെങ്കിലും ഒരു പ്രിഡേറ്റർ ഏതെങ്കിലും ഒരു ഇര അവിടെ ഇരിപ്പുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർ ഈ അൾട്രാസോണിക് വേവ്സിനെ, അൾട്രാസോണിക് തരംഗങ്ങളാണ്, സൗണ്ട് എന്ന് പറയുന്നത് തരംഗങ്ങളായിട്ടാണ് പോകുന്നത്. ഈ അൾട്രാസോണിക് ശബ്ദം അവർ പുറപ്പെടുവിക്കും. അപ്പോൾ ഈ ശബ്ദം പോയിട്ട് മുന്നിൽ എന്തെങ്കിലും വസ്തുക്കളോ മുന്നിൽ എന്തെങ്കിലും ഇരയുണ്ടെങ്കിൽ അതിനെ പോയി തട്ടിക്കഴിഞ്ഞിട്ട് ആ വസ്തുവിൽ നിന്നത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ച് ആരുടെ അടുത്തേക്ക് തന്നെ വരും, നമ്മുടെ ബാറ്റിൻ്റെ അടുത്തേക്ക്, നമ്മുടെ വവ്വാലിൻ്റെ അടുത്തേക്ക് തന്നെ വരും. അപ്പോൾ വവ്വാലിന് മനസ്സിലാവും, യെസ് അവിടെ ഒരു ഇര, നമുക്ക് പറ്റിയൊരു ഇര അവിടെ ഉണ്ടെന്നുള്ളത് വവ്വാലിനെ നേരത്തെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ഗുണം വവ്വാലുകൾക്ക് അൾട്രാസോണിക് ശബ്ദം കൊണ്ട് ഉണ്ട്. അവർ പുറപ്പെടുവിക്കുന്ന ശബ്ദം അൾട്രാസോണിക് ആണ്. ആൻഡ് നിങ്ങൾ ഈ ഒരു ഇമേജ് നോക്കാം. ഇതിന് പറയുന്ന പേരാണ് നമ്മൾ ഗാൾട്ടൺ വിസിൽ.
ഓക്കെ, ഈ ഗാൾട്ടൺ വിസിൽ എന്ന് പറയുന്ന ഈ ഒരു വിസിൽ നമ്മൾ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു വിസിലല്ല, നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന ഒരു വിസിലല്ല. ഈ വിസിലിൽ നിന്നുള്ള ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. മക്കളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം, ഈ വിസിലിൽ നിന്നുള്ള ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. വളരെ ഫ്രീക്വൻസി കൂടിയ അത്രത്തോളം ഒരു 30,000 ഹെർട്സ് ഫ്രീക്വൻസിയിലുള്ള ശബ്ദമാണ് ഈ വിസിലിൽ നിന്ന് വരുന്നത്. അങ്ങനെയാണെങ്കിൽ മക്കളെ, അത് ഇൻഫ്രാസോണിക് ആയിരിക്കുമോ അൾട്രാസോണിക് ആയിരിക്കുമോ? ഒരു സംശയമില്ല, അത് അൾട്രാസോണിക് ശബ്ദമായിരിക്കും. അത് നമുക്ക് ഒരിക്കലും കേൾക്കാൻ സാധിക്കില്ല. അത് പക്ഷേ ഇതും മൃഗങ്ങൾക്ക് സെൻസ് ചെയ്യാനായിട്ട് സാധിക്കും. യെസ്, മൃഗങ്ങൾക്ക് ഈ ശബ്ദം എളുപ്പം സെൻസ് ചെയ്യാനായിട്ട് സാധിക്കും, പക്ഷെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കില്ല. 30,000 ഹെർട്സോളമാണ് അതിൻ്റെ ഫ്രീക്വൻസി വരുന്നത്, ഗാൾട്ടൺ വിസലിൻ്റെ ഫ്രീക്വൻസി വരുന്നത്. അപ്പോൾ അത്രയുമാണ് മക്കളെ ഇൻഫ്രാസോണിക്കും അൾട്രാസോണിക്കും ശബ്ദ തരംഗങ്ങൾ നിർബന്ധമായും നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. യെസ്, ഓക്കെ. യൂസസ് ഓഫ് അൾട്രാസോണിക് വേവ്സ്, അൾട്രാസോണിക് ശബ്ദത്തിൻ്റെ യൂസസ്, ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. യെസ്, അൾട്രാസോണിക് വേവ്സ് ആർ യൂസ്ഡ് ഇൻ ദ ഇൻസ്ട്രുമെന്റ്സ് ടു മെഷർ ദ ഡെപ്ത് ഓഫ് ഓഷ്യൻസ്. കടലിൻ്റെയൊക്കെ ആഴം, നല്ല ആഴത്തിലുള്ള കടൽ, അപ്പം നമുക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ ആഴം അളക്കാനായിട്ട് സാധിക്കില്ല അല്ലേ? കടലിൻ്റെയൊക്കെ ആഴം എന്ന് പറയുന്നത് അത്രയും ആഴത്തിലായിരിക്കും കടൽ ഇരിക്കുന്നത്. സോ ആ ഒരു ഡെപ്തിന്, ആ ഒരു ആഴം അളക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ പറയുന്ന ശബ്ദം ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മളത് മെഷർ ചെയ്യുന്നത്. അവിടെ ഉപയോഗിക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് എന്ത് ശബ്ദമാണ് മക്കളെ? അൾട്രാസോണിക് ആയിരിക്കും. അൾട്രാസോണിക് വേവുകൾ ഉപയോഗിച്ചിട്ടാണ്, തരംഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഏറ്റവും ആഴത്തിലുള്ള കടലിൻ്റെയൊക്കെ ആ ഒരു ഡെപ്ത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. യെസ്, സോണാർ, സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ്, ഈ ഒരു ടെക്നിക്ക് സോണാർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ശബ്ദം അളക്കുന്നത്. അത് നമ്മൾ എന്തിനാണ് സോണാറിൽ ഉപയോഗിക്കുന്ന സൗണ്ട് എന്ന് പറയുന്നത്? അൾട്രാസോണിക് വേവ് ആണ്, അൾട്രാസോണിക് ആണ് സോണാറിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. യെസ്, പിന്നെ അൾട്രാസോണിക് വേവ്സ് ആർ ഓൾസോ യൂസ്ഡ് ഇൻ ദ മെഡിക്കൽ ഫീൽഡ് ഫോർ ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെൻറ്റ്സ്. നമ്മൾ മെഡിക്കൽ ഫീൽഡ്, വൈദ്യശാസ്ത്രത്തിലും ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? അൾട്രാസോണിക് വേവുകൾ യൂസ് ചെയ്യുന്നുണ്ട്. എവിടേക്കാണ്? ഇത് മനുഷ്യന്മാർ യൂസ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ചോദിച്ചത്. അൾട്രാസോണിക് സൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് പുറപ്പെടുവിക്കാൻ കഴിയില്ല, കാരണം എന്താ? 20,000 ഹെർട്സിന് മുകളിലുള്ള ശബ്ദമാണത്, നമുക്ക് പുറപ്പെടുവിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ശബ്ദം ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ആ പറയുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. അൾട്രാസോണിക് സൗണ്ട് കടലിൻ്റെ ആഴം നിർണ്ണയിക്കാനായിട്ട് യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ അൾട്രാസോണിക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമെല്ലാം വൈദ്യശാസ്ത്രത്തിൽ, മെഡിക്കൽ ഫീൽഡിൽ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഡയഗ്നോസിസിനും ട്രീറ്റ്മെൻറ്റ്സിനും എല്ലാം നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? അൾട്രാസോണിക് വേവ്സ് യൂസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മക്കളെ, നോയിസ് പൊല്യൂഷൻ. എന്താണ് നോയിസ്? എന്തിനെയാണ് നമ്മൾ നോയിസ് എന്ന് ഉദ്ദേശിക്കുന്നത്? മനുഷ്യന്, നമ്മളുടെ എന്താ പറയുക, നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഒരു അരോചകമായിട്ടുള്ള ഒരു ഫീല് തരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള സൗണ്ടുകളെയാണ് നമ്മൾ നോയിസ് എന്ന് വിളിക്കുന്നത്. ഒരു ആവശ്യമില്ല, അങ്ങനെ ആ ഒരു സൗണ്ട് കൊണ്ട് നമുക്ക് ഒരു ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിളിക്കുന്നു? അതിനെ നോയിസ് എന്ന് വിളിക്കുന്നു. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു അരോചകമായ ഒരു ഫീലായിരിക്കും ആ ശബ്ദം കേൾക്കുന്നതിലൂടെ കിട്ടുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ ക്ലാസ്സിൽ വരുമ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഒച്ചയും ബഹളവും എടുത്ത് വളരെ എന്താ പറയുക കുരുത്തക്കേടൊക്കെ കാണിച്ചിരിക്കുമ്പോൾ അത്രയും സൗണ്ട് കേൾക്കുമ്പോൾ ടീച്ചർമാർക്ക് ദേഷ്യം വരും അല്ലേ? എന്താ ദേഷ്യം വരാൻ കാരണം? അത്രയും അരോചകമായിരിക്കും നിങ്ങൾ ഭയങ്കര ഇങ്ങനെ ഒച്ചപ്പാടൊക്കെ എടുത്തിരിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സൗണ്ട്സിനെ നോയിസ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രൊഡക്ഷൻ ഓഫ് സൗണ്ട് ഇൻ എ മാനർ അൺഹെൽത്തി ടു ഹ്യൂമൻ ബീയിങ് ഈസ് നോയിസ് പൊല്യൂഷൻ. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, മനുഷ്യന് അസുഖകരമായിട്ടുള്ള രീതിക്ക്, ഓക്കെ, മനുഷ്യന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, മനുഷ്യൻ്റെ ശരീരത്തിലും അതുപോലെ മാനസികാവസ്ഥയിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്ക് നമ്മൾ ശബ്ദം പുറപ്പെടുവിച്ചാൽ ആ ശബ്ദത്തിന് നമുക്ക്, അങ്ങനെ ഉണ്ടാകുന്ന ശബ്ദങ്ങളെ നമുക്ക് ശബ്ദ മലിനീകരണമായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും, നോയിസ് പൊല്യൂഷനായിട്ട് കണക്കാക്കാൻ സാധിക്കും. അൺഹെൽത്തി ആയിരിക്കും, മനുഷ്യന് അത് അൺഹെൽത്തി ആയിട്ടുള്ള ശബ്ദമായിരിക്കും. യെസ്, ഓക്കെ. ഡിസ്അഡ്വാൻറ്റേജസ് ഓഫ് നോയിസ് പൊല്യൂഷൻ. ഓക്കെ, നോയിസ് പൊല്യൂഷൻ കാരണമുള്ള കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇറ്റ് അഫക്റ്റ് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്ത്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ശബ്ദം നമ്മളിലേക്ക് തുളച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വളരെ ഉച്ചത്തിൽ പാട്ട് വെച്ച് കഴിഞ്ഞാൽ, സ്പീക്കറിലേക്ക് പാട്ട് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് ഇപ്പോൾ ട്രാഫിക് ജാമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ഒരു കാര്യം ഉണ്ടാവില്ല അല്ലേ? മുന്നിലോട്ട് പോകാനും പറ്റത്തില്ല, പക്ഷേ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാകും. നമ്മുടെ മെൻ്റൽ അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്തിന് എന്താ പറയുക, ഭയങ്കര മോശമായിട്ടായിരിക്കും അത് ബാധിക്കുന്നത്. ഇങ്ങനെയുള്ള ശബ്ദങ്ങളാണ് നമുക്ക് നോയിസ് പൊല്യൂഷനായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. ഇറ്റ് ഇൻക്രീസസ് BP, ഇൻക്രീസ് ഹാർട്ട് ബീറ്റ്, അതുപോലെ തന്നെ അഫക്ട് ഡൈജഷൻ. നമ്മുടെ ഹൃദയമിടിപ്പ് കൂട്ടാനും അതുപോലെ തന്നെ BP കൂട്ടാനൊക്കെ കാരണമാകുന്നത് ഈ പറയുന്ന നോയിസ് പൊല്യൂഷൻ ആയിരിക്കും. അതുപോലെ ഡിസ്ട്രാക്ട് ദ അറ്റൻഷൻ, എഫക്ട് സ്റ്റഡി ആൻഡ് കൾച്ചർ. അപ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്
പുറമേ നിന്ന് വണ്ടികൾ പോകുന്ന ശബ്ദം, അതുപോലെ ഭയങ്കര ആരെങ്കിലും അപ്പുറത്തെ വീട്ടിൽ ഭയങ്കര ഒച്ചയിൽ സ്പീക്കറിൽ പാട്ട് വെച്ചിരിക്കുന്ന ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള കോൺസെൻട്രേഷൻ കിട്ടില്ല. അത് വളരെ രീതിക്ക് നമ്മുടെ അറ്റൻഷനെ ബാധിക്കുന്നു അല്ലേ. യെസ്, ഇറ്റ് എഫക്ട് ദ ഫീറ്റസ്. അതുപോലെ തന്നെ കുട്ടികളിൽ, അതായത് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആളുകളിൽ എന്താ പറയുക, വയറ്റിനകത്തുള്ള കുട്ടികൾക്ക് എന്തായിരിക്കും ഇത്രയും എന്താ പറയുക ഒച്ചത്തിലുള്ള ശബ്ദം വളരെ മോശമായിട്ടായിരിക്കും ബാധിക്കുന്നത്. ഓക്കെ, കുഞ്ഞുങ്ങളിൽ വളരെ മോശമായിട്ടായിരിക്കും ഈ നോയ്സ് പൊല്യൂഷൻ ബാധിക്കുന്നത്. യെസ്, ഇത്രയും കാര്യങ്ങളാണ് ഡിസ്അഡ്വാൻറ്റേജസ് ഓഫ് നോയ്സ് പൊല്യൂഷനിൽ വരുന്നത്. ഇതെല്ലാം പഠിച്ചിരിക്കുക കേട്ടോ, ഈ പോയിന്റ്സ് ഒക്കെ ഒന്ന് ഓർത്തിരിക്കാം. യെസ്, ഓക്കെ. വാട്ട് ക്യാൻ വി ഡു ടു റെഡ്യൂസ് നോയ്സ് പൊല്യൂഷൻ? നോയ്സ് പൊല്യൂഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ പറയുന്ന പോയിന്റ്സ് നിർബന്ധമായും ഒന്ന് ഓർത്തിരിക്കുക. യെസ്, നിങ്ങളെ കൊണ്ട് തന്നെ എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നോയ്സ് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങളെ കൊണ്ട് തന്നെ ഒന്ന് ആലോചിച്ച് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്നാലും ഈ പറയുന്ന പോയിന്റ്സ് നിങ്ങൾ ഒന്ന് മനസ്സിൽ വിചാരിച്ച് വെക്കുക കേട്ടോ. യെസ്, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. യൂസ് ഓഫ് എയർ ഹോൺസ് ഇൻ വെഹിക്കിൾസ് ഈസ് പ്രൊഹിബിറ്റഡ് ബൈ ലോ. നിയമപ്രകാരം വാഹനങ്ങളിൽ എയർ ഹോണുകൾ നിരോധിച്ചിരിക്കുകയാണ് അല്ലേ. എയർ ഹോണുകൾ യൂസ് ചെയ്യാണ്ട്, കാരണം എയർ ഹോണിൽ നിന്നുണ്ടാകുന്ന സൗണ്ട് ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഭയങ്കര ലൗഡായിട്ടുള്ള സൗണ്ട് ആയിരിക്കുള്ളൂ. അത് വളരെ അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു സൗണ്ട് ആയതുകൊണ്ട് തന്നെ അത് നിയമപ്രകാരം നിരോധിച്ചിരിക്കുകയാണ്. യെസ്, വെഹിക്കിളിനകത്ത് എയർ ഹോൺസുകൾ യൂസ് ചെയ്യുന്നത് ഇല്ലാതാക്കുക. ബോക്സ് ടൈപ്പ് ഓഫ് ലൗഡ് സ്പീക്കർ മസ്റ്റ് ബി യൂസ്ഡ് ഇൻ പ്ലേസ് ഓഫ് ഹോൺ ടൈപ്പ് ലൗഡ് സ്പീക്കർ. ഹോൺ ടൈപ്പ് ലൗഡ് സ്പീക്കറിനേക്കാളും നമ്മൾ ബോക്സ് ടൈപ്പ് ലൗഡ് സ്പീക്കർ ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സുകൾ അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ദെൻ എൻഷുർ ദാറ്റ് സൈലൻസേഴ്സ് ഇൻ വെഹിക്കിൾ വർക്ക് പ്രോപ്പർലി. നമ്മുടെ വണ്ടിക്കകത്തൊക്കെ ഉള്ള സൈലൻസറുകൾ മര്യാദക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ, ഡീസൻ്റ് ആയിട്ടാണോ വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പ് വരുത്തുക. സൈലൻസറിൻ്റെ ഉപയോഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ വെഹിക്കിളിനകത്ത് സൈലൻസർ നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കുക. പ്ലാന്റ് as many tree as possible to minimize noise pollution. അതായത് നമ്മളുടെ ചുറ്റുപാടും ഒരുപാട് മരങ്ങളും അതുപോലെ ചെടികളും വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് നോയ്സ് പൊല്യൂഷൻ മാക്സിമം കുറയ്ക്കാനായിട്ട് സാധിക്കും. ട്രീസ് ക്യാൻ റെഡ്യൂസ് ലൗഡ്നെസ് ഓഫ് സൗണ്ട് ബൈ അബ്സോർബിങ് സൗണ്ട് എനർജി. എങ്ങനെയാണ് മരങ്ങൾ പിടിപ്പിക്കുന്നതിലൂടെ നമുക്ക് നോയ്സ് പൊല്യൂഷൻ കുറയ്ക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രീസിന്, ഈ പറയുന്ന മരങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും മക്കളെ? ഈ സൗണ്ട് എനർജിയെ അബ്സോർബ് ചെയ്യാൻ സാധിക്കും, അതിനെ സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ അതായത് ശബ്ദത്തിനെ അത് സ്വീകരിക്കുന്നതിനനുസരിച്ചിട്ട് ആ ശബ്ദം, ചുറ്റുപാടുണ്ടാവുന്ന ശബ്ദം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രീസ് വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നോയ്സ് പൊല്യൂഷൻ റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ള പോയിന്റ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, ദാറ്റ് ഈസ് എന്താ പറയുക, സൗണ്ട് എന്ന് പറയുന്ന ചാപ്റ്റർ, ശബ്ദം എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ശബ്ദം എന്ന് പറഞ്ഞു, ശബ്ദം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു അല്ലേ. വൈബ്രേഷൻസിലൂടെയാണ് ശബ്ദം ഉണ്ടാകുന്നത്. കുറച്ച് ശബ്ദം ഉണ്ടാക്കുന്ന സ്രോതസ്സുകളും അതിൽ വൈബ്രേറ്റ് ചെയ്യുന്ന പാർട്സും വൈബ്രേറ്റ് ചെയ്യുന്ന കണക്റ്റഡ് പാർട്സും ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. അതിനുശേഷം നമ്മൾ എന്താ പറയുക, ശബ്ദത്തിൻ്റെതായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ്, ഫ്രീക്വൻസി എന്താണെന്ന് പറഞ്ഞു. ദെൻ പിച്ച്, ലൗഡ്നെസ് എന്ന് പറയുന്ന ടേംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. അതുപോലെ ഹൈ പിച്ച്, ലോ പിച്ച്. അതിനുശേഷം നമ്മൾ ഓഡിബിലിറ്റി എന്താണെന്ന് പറഞ്ഞു. ദെൻ നമ്മൾ പറഞ്ഞത് ഓഡിബിലിറ്റിക്ക് അനുസരിച്ച് ലിമിറ്റ് ഉണ്ട്, അൾട്രാസോണിക്കും അതുപോലെ തന്നെ ഇൻഫ്രാസോണിക്കും ശബ്ദമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. 20 ഹെർട്സിന് താഴെയാണെങ്കിൽ ഇൻഫ്രാസോണിക്കും അതുപോലെ 20,000 ഹെർട്സിന് മുകളിലാണെങ്കിൽ അൾട്രാസോണിക്കും ആയിരിക്കും. ഇതിനിടയിലുള്ള ശബ്ദം മാത്രമേ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് നമ്മുടെ ഓഡിബിലിറ്റി ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ പറഞ്ഞത് നോയ്സ് എന്താണെന്നായിരുന്നു. നോയ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നോയ്സിനകത്ത് എങ്ങനെയാണ് നമുക്ക് നോയ്സ് എന്ന് പറയുന്ന ആ ഒരു കാര്യം, നോയ്സ് പൊല്യൂഷൻ എങ്ങനെയാണ് നമുക്ക് മോശകരമായി ബാധിക്കുന്നത്, അതുപോലെ തന്നെ നോയ്സ് പൊല്യൂഷൻ കുറയ്ക്കാനുള്ള വഴികൾ, ഈ പറയുന്ന വഴികളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പം മക്കളെ എല്ലാവർക്കും മനസ്സിലായി എന്നാണ് വിശ്വസിക്കുന്നത്. ഈ ചാപ്റ്ററിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് മിസ്സിൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. എല്ലാവരും അടിച്ചു പൊളിച്ച് എക്സാംസ് എഴുതുക. ഓക്കെ, ബൈ.